നാലാം ക്ലാസ്സിലേക്ക് ജയിച്ചതോടെ അന്നക്കുട്ടിയുടെ ജീവിതം നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. പേരമ്മയായ മുരിക്കൽ അന്നമ്മ അവളെ മുട്ടുചെറിയിലെ തന്റെ വീട്ടിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയായി. അന്നക്കുട്ടി, നീ എന്റെ കൂടെ നിന്ന് പഠിക്കട്ടെ. ആപ്പച്ചനാണെങ്കിൽ കുരുത്തക്കേടേ കാട്ടു. രണ്ടുപേരും ഒരു ക്ലാസ്സിൽ പഠിച്ചാൽ അവനും ഒരു മര്യാദ ആയിക്കോളും. എന്താ മോളെ, നിനക്ക് പേരമ്മച്ചിയുടെ കൂടെ പോരാൻ മടിയാണോ? എന്താ കൊച്ചുകൂട്ട ഒന്നും മിണ്ടാത്തത്? ഇനി ആരുടെ അഭിപ്രായം എനിക്കറിയണ്ട. ചില തീരുമാനമെടുക്കാൻ എനിക്ക് അധികാരമുണ്ട്. ഇവളുടെ അമ്മയോട് എനിക്ക് ചില കടപ്പാടുകളൊക്കെ ഉണ്ട്, അതെനിക്ക് പാലിച്ചേ പറ്റൂ. അന്നക്കുട്ടിയെ കൊണ്ടുപോകാൻ തന്നെ ഞാൻ വന്നത്. തള്ളയില്ലാത്ത കുഞ്ഞല്ലേ ഞാനാ ഇനി അവളുടെ അമ്മ. ഇനി ഈ കുട്ടിക്കുപ്പായി ഒന്നും ഇട്ട് നടക്കണ്ട. ഇത് നസ്രാണിത്തറവാട്ടിലെ പെങ്കൊച്ചുങ്ങൾക്ക് ചേർന്നതല്ല. പള്ളിയിലും പള്ളിക്കൂടത്തിലും ഒക്കെ അന്നക്കുട്ടി ചട്ടയും കൊണ്ട് തന്നെ ഇടുന്നത്. ആണോ? കൊച്ചങ്ങു വലുതായി. എന്റെ കുഞ്ഞിന്റെ അളവിനൊത്ത കൂടിയ മല്ലിന്റെ ചട്ടയും മുണ്ടും ചങ്ങനാശ്ശേരി എന്ന് വരുന്ന പെട്ടിക്കാരനോട് പേരമ്മച്ചി വാങ്ങിവെച്ചിട്ടുണ്ട്. നല്ല കശവുകവണിയാ. മോള് പോയി ഒരുങ്ങ്. അന്നക്കുട്ടിയുടെ കാര്യം ഞാൻ ഏറ്റു. അവളെ നല്ല രീതിയിൽ ഞാൻ കല്യാണം കഴിപ്പിച്ചയച്ചോളാം. അത്രയും ആശ്വാസം ആയില്ലേ കൊച്ചുകൂട്ടന്? ആ ശരിയാ, കേക്കുമ്പോ തമാശയായി തോന്നാം. അവൾ ഒരു കന്യകയായി ജീവിക്കണമെന്നാ തമ്പുരാന്റെ ഇഷ്ടം. വല്യമ്മ എന്തോന്നായി പറയുന്നേ? കന്യകയായി ജീവിക്കണമെന്ന് വെച്ചാ കന്യാ സ്ത്രീയായി ജീവിക്കണമെന്ന്. അത് കൊള്ളാം. ദൈവം ഇത് ആരോട് പറഞ്ഞു? പറഞ്ഞ ആരും വിശ്വസിക്കുകയല്ല. ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞ അന്നക്കുട്ടി. വെറുതെ കളിതമാശ പറഞ്ഞ് എന്നെ വിട്ടിയാക്കരുത്. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. ഒരു ദിവസം കൊച്ചു ത്രേസ്യ പുണ്യവതി അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഏത് കൊച്ചു ത്രേസ്യ? കൊച്ചു ത്രേസ്യ പുണ്യാളത്തി. അയ്യോ, അവര് ഫ്രാൻസിലെ കണ്ടുള്ളതല്ലേ? അവരെങ്ങനെ ഈ കുടമാളൂര് വരുന്നേ? അധികം പരിഹാസം വേണ്ട. എന്റെ വിവരം അത്രേ ഉള്ളൂന്ന് കരുതിക്കോ. എന്നിട്ട് എന്നാ പറഞ്ഞു കൊച്ചു ത്രേസ്യ? ഒരു കന്യാസ്ത്രീ ആവണമെന്ന്. ഷോ, ഈ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ ഒരു കാര്യം, മുട്ടേത് വരിയാത്ത പിള്ളേരെ പിടിച്ച് കന്യാസ്ത്രീ ആക്കണമെന്ന്. ഈ കുഗ്രാമം തപ്പിപ്പിടിച്ച് പൊട്ടി പെണ്ണിനോട് ഈ വിവരം പറയാൻ പുണ്യാളത്തി ഒരുപാട് കഷ്ടപ്പെട്ട് കാണും. സ്വന്തം വീടെന്ന സ്വതന്ത്ര ആകാശത്ത് നിന്ന് കർക്കശക്കാരിയായ പേരമ്മയുടെ ശിക്ഷണത്തിലേക്ക് അന്നക്കുട്ടി എടുത്തു വയ്ക്കപ്പെടുന്നു. ഒരു പറിച്ചുനടലിന്റെ കൂടുമാറ്റത്തിന്റെ അനുഭവം, ചിപ്പിക്കുള്ളിലകപ്പെട്ട മണൽത്തെറിക്ക് സമം നെഞ്ചകം നീറുന്ന അനുഭവം. ആ വേർപാട് അവൾക്ക് സമ്മാനിച്ചെങ്കിലും വിശുദ്ധിയുടെ വെൺമുത്തായി മാറാനായി കാലങ്ങൾക്ക് മുൻപേ അവളുടെ ദിവ്യമണവാളൻ കാത്തുവച്ച നോവനുഭവമായിരുന്നു അത്. കൂടുതൽ ഫലം ചൂടേണ്ടതിനായി വെട്ടിയൊരുക്കപ്പെടുന്ന മുന്തിരിച്ചെടി പോലെ കാൽവരിനാഥന്റെ സഹനകാസയിലെ തിരുരക്തമായി മാറേണ്ട വീഞ്ഞിനുള്ള മധുരമുന്തിരിയായി അന്നക്കുട്ടിയുടെ മനസ്സും ആത്മാവും രൂപാന്തരപ്പെടുന്നതിനുള്ള മുന്നൊരുക്കം. അനാഥത്വത്തിന്റെ മുറിവായി മാറാമായിരുന്ന ഈ വേർപിരിയൽ സമ്മാനിച്ച വേദനകളെയൊക്കെ അവൾ സ്നേഹത്തിന്റെ മധുരമുള്ള നൊമ്പരമായി പകർത്തി ക്രിസ്തുനാഥനായി എല്ലാം ഹൃദയം കൊണ്ട് ഏറ്റെടുത്തു. സ്വകുടുംബത്തിൽ നിന്ന് അന്നക്കുട്ടിക്ക് അകലേണ്ടി വന്നെങ്കിലും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് വാത്സല്യമേകാനും ശാസിക്കാനും അവൾക്ക് പേരമ്മയും കുടുംബവുമുണ്ടായിരുന്നു. സഹൃദയരെ, സ്നേഹം വറ്റിവരണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജീവിതങ്ങളെ നമുക്ക് ഓർമ്മിക്കാം. ആരാലും സ്നേഹിക്കപ്പെടാതെ അവഗണനയുടെ തീ തിന്ന് ജന്മം ജീവിച്ചു തീർക്കുന്ന മനുഷ്യരുടെ മനസ്സ് കണ്ട് അവർക്ക് വേണ്ടി രണ്ട് ആശയടക്കം ചെയ്ത് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.